ആൽഫ ജനറേറ്റേഴ്സിൻ്റെ ഇൻസ്റ്റലേഷനാണ്. നമ്മളിവിടെ കരുനാഗപ്പള്ളിയിൽ ഒരു ഹോട്ടലിലേക്ക് ഇൻസ്റ്റലേഷൻ വന്നതാണ്. ഓക്കെ, അങ്ങനെ വണ്ടി കൊണ്ടുപോയി അടിയിൽ കാർട്ടൺ പൊട്ടിച്ചിട്ട് ഞാൻ പറയുന്നത് പൊക്കിങ് എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നായിരിക്കും പൊക്കുന്നതിനെക്കാട്ടി നല്ലത്. അല്ല, ഇവിടെ രണ്ടോ ഓപ്പൺ ചെയ്യും. കീറ്. ഇവിടെ ഒന്നും കച്ചറ ഇടരുത് കേട്ടോ, എല്ലാം കംപ്ലീറ്റ് തിരിച്ചു കേട്ടെടുത്തു മറ്റോ എടുത്തു. ആ ബാക്കിയുള്ള വീലും മറ്റുള്ള ട്രോളി എല്ലാം അകത്തിരിപ്പുണ്ട്, അതെല്ലാം പുറത്തെടുക്കും. വീലൊക്കെ നല്ല ക്വാളിറ്റി ടൈപ്പാണ്. ഓക്കെ, ഇങ്ങനെ കവർ ചെയ്യാം. ഓയിൽ മാത്രം നോക്കിയാൽ ഇപ്പോൾ നമ്മളിവിടെ വീൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി ഇത് നമ്മളിവിടെ ഉപയോഗിക്കുന്ന റബ്ബർ മൗണ്ടാണ്. ഓക്കെ, ഇതിങ്ങനെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നെറ്റും ബോൾട്ടും ഇട്ട് നമ്മൾ രണ്ട് സൈഡും മുറുക്കും. ഓക്കെ, പോർട്ടബിൾ അല്ലേ, അപ്പോൾ എന്തെങ്കിലും 25 ലിറ്റർ കപ്പാസിറ്റിയാണ്. ഓക്കെ, വാർണിങ്സ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തായിട്ട് ചെയ്തത് കുറച്ചൊന്നകത്തുണ്ട്.
ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കുകയാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ബാറ്ററിയിൽ ആദ്യം കൊടുക്കേണ്ടുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. ബാറ്ററിയിൽ കൊടുക്കുമ്പോൾ പോസിറ്റീവ് കൊടുക്കണം. പോസിറ്റീവ് കൊടുത്തതിന് ശേഷം നമ്മൾ നെഗറ്റീവ് കണക്ട് ചെയ്യാവും. ഓക്കെ, അല്ലെങ്കിൽ പോസിറ്റീവിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ നെഗറ്റീവ് കൊടുക്കുന്നതെങ്കിൽ ബോഡിയിൽ നെഗറ്റീവാണ് ആദ്യം കൊടുത്തിട്ട് പോസിറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ സ്പാൻഡർ കണം ചെന്ന് ബോഡിയിൽ തട്ടുവാണെന്നുണ്ടെങ്കിൽ ഷോർട്ടാവും. അതുകൊണ്ട് കൊടുക്കുമ്പം ആദ്യമേ പോസിറ്റീവും നമ്മൾ ഒരു ജനറേറ്ററിൽ നിന്ന് എടുക്കുമ്പോൾ ആദ്യം ഇളക്കേണ്ടുള്ളത് നെഗറ്റീവാണ്. നമുക്ക് ഇത് ഒറിജിനൽ ആൽഫയാണ്. ഓക്കെ, ഇതിന് ഒറിജിനലാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാർകോഡ് സിസ്റ്റമൊക്കെ ഉണ്ട് നമുക്കിതിനകത്ത്. ഓക്കെ, ഇതതിൻ്റെ എൻജിൻ ഓൺ ഓഫ് സ്വിച്ചാണ്. താഴേക്ക് ഓഫാണ്, സെൻട്രൽ ഇഗ്നിഷൻ ഓണ്, മുകളിലോട്ട് സ്റ്റാർട്ട്. ഓക്കെ, മുകളിലോട്ട് പ്രസ് ചെയ്താൽ സ്റ്റാർട്ടാവും. പിന്നെ ഇതിൻ്റെ പവർ ബട്ടനാണ്. AC സപ്ലൈ കറണ്ട് വന്നു കഴിഞ്ഞാൽ കാണിക്കുന്നതാണ്. ഇത് ഓയിൽ അലാർട്ടാണ്. അതായത് ഏതെങ്കിലും രീതിയിൽ ഓയിൽ കുറവ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ആവും. ഓക്കെ, ഇതതിൻ്റെ പൊട്ടൻഷ്യൽ മീറ്റർ, വോൾട്ടേജ് എത്രയാണ് ക്രോസ് ചെയ്യുന്നതെന്ന് അറിയാനുള്ള മീറ്ററാണ്. ഇതതിൻ്റെ ഓൺ ഓഫ് ബ്രേക്കറാണ്, അതായത് നമ്മുടെ ഇലക്ട്രിക്കൽ സർക്യൂട്ട് ബ്രേക്കറാണ്. ഇത് രണ്ട് അതിൻ്റെ ഔട്ട്പുട്ട് യൂണിറ്റാണ്, ഔട്ട്പുട്ട് സോക്കറ്റാണ്. നമുക്ക് വലിയ എന്തെങ്കിലും പർപ്പസ് ഉണ്ടെങ്കിൽ ഇതിൽ കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പർപ്പസ് ഉണ്ടെങ്കിൽ ഇതിൽ കൊടുക്കാം. രണ്ടിൽ ഏതിൽ കൊടുത്താലും ഒരേ ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, സെൽഫും മാനുവലും ഉണ്ട്. ഇതിൻ്റെ മാനുവൽ സ്റ്റാർട്ട് ഇതാണ്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഈ ചോക്ക് ഉണ്ടല്ലേ, അതാണ്ട് ത്രോട്ടിൽ ക്ലോസ് ലെഫ്റ്റിലോട്ട് വെക്കുക. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം റൈസിങ് കൂട്ടണമെങ്കിൽ തിരിച്ച് ഇത് ചെയ്യുക. ഇതതിൻ്റെ ഫ്യൂവലിൻ്റെയാണ്, ഇതിവിടെ വരുന്നത്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്യൂവൽ ഓഫാണ്. നമ്മൾ നേരെ താഴേക്ക് ആക്കി കഴിഞ്ഞാൽ ഓണായി. ഓക്കെ, ഇത് ക്ലോസ്, ഇത് ഓണ്. ഓക്കെ, ഇപ്പോൾ ചോക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചോക്ക് ചെയ്യുക, ലെഫ്റ്റിലോട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ റൈസിങ്ങിലേക്കും തിരിച്ച് ഇങ്ങോട്ടേക്ക് ലെഫ്റ്റിലോട്ട് വരുമ്പോഴത്തേക്ക് ഫുൾ റൈസിങ് ആവും. നമ്മുടെ കറണ്ട് പ്രോസസ്സാവും. ഓക്കെ, ബാറ്ററിയും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇത് സെൽഫ് സ്റ്റാർട്ടാണ്. നമ്മൾ സെൽഫ് സ്റ്റാർട്ട് മോട്ടറാണ് ഇരിക്കുന്നത്. ഓക്കെ, ഡസ്റ്റൊന്നും ഉള്ളിൽ പോകാതിരിക്കാൻ വേണ്ടി, ആൾട്ടറിൻ്റെ ഉള്ളിൽ പോകാതിരിക്കാനുള്ള ഇതാണ് ഡസ്റ്റ്. ഇവിടെ ഒരു കൂളിംഗ് ഫാൻ വരും. ഭാഗത്തേക്ക് ഇത് ചെയ്യാനുള്ള കച്ചവടമൊന്നും വലിച്ചു കയറ്റാതിരിക്കാനുള്ള ഒരു സീൽഡിംഗ് ആണ്. ഇവിടെയാണ് നമ്മൾ ഓയിൽ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നത്. ഓക്കെ, കണ്ടോ, ഇതാണത് റെസ്റ്റിലെ നമ്മളിപ്പം ആദ്യമായിട്ടാണ് ഇതിനകത്ത് ഓയിൽ ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഈ ത്രോട്ടിലിൻ്റെ നമ്മുടെ ഈ ഭാഗം വരെയാണ്. അതായത് ഇങ്ങനെ ഈ പൊസിഷനിൽ ഹൊറിസോണ്ടലായിട്ട് നമ്മളിങ്ങനെ വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇതിന് നിരന്തരമായിട്ട്, അതായത് ഈ ത്രെഡിന് ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കണം. അതാണ് അതിൻ്റെ അളവ്. അഥവാ നമ്മൾ ചരിച്ചങ്ങാണം വെച്ചിട്ട് നമ്മൾ ഇൻസ്റ്റലേഷൻ അൺഇൻഷ്യലായിട്ട് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റഡിയായിട്ട് വെക്കുന്ന സമയത്ത് അധികം ഉണ്ടെങ്കിൽ താഴേക്ക് പോകും. ഇവിടം വരെ നിറഞ്ഞു നിൽക്കണം, അതാണ് നമ്മുടെ അളവ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഓയിൽ ഡിപ്സ്റ്റിക്കിൽ നോക്കുക. ഓക്കെ, നമ്മൾ ഓയിൽ ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയുള്ള ഫനലാണത്. ഓക്കെ, ഓയിൽ ഇൻസ്റ്റലേഷൻ ചെയ്യുകയാണ്. ഇതൊക്കെ ഒഴിച്ചു കൊടുക്കും, ഓവർഫ്ലോ ആവരുത്. ഒരു മിനിറ്റ് വെയിറ്റ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഓൾമോസ്റ്റ് നിറയാറായിട്ടുണ്ട്, ഉണ്ടല്ലേ? നല്ല നമുക്ക് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ 2-3 ത്രെഡും കൂടെ മുകളിലോട്ട് നിൽക്കണം. ഓക്കെ, ഓക്കെ, അപ്പം ഏകദേശം നമ്മൾ പറഞ്ഞ കണക്ക് കണ്ടോ ഫില്ലായിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇതാണ് ഇതിൻ്റെ പൊസിഷൻ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ട്. ഇപ്പോൾ ഹൊറിസോണ്ടലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് ഇതേ കണക്ക് ഔട്ട് സൈഡ് നമുക്ക് കാണാൻ പറ്റും, ഉണ്ടല്ലേ? ഇത് ഇനഫായി. ഓക്കെ, നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് വേണം അത് ടൈറ്റ് ചെയ്യേണ്ടുള്ളത്. ഇത് ത്രെഡ് റോങ് ആയി പോകരുത്. ചില ആൾക്കാർ അറിയാതെ റോങ് ആയിട്ട് കയറ്റും. നമ്മൾ 2-3 പിരി കയറ്റിയതിന് ശേഷം ഇങ്ങനെ ആട്ടി നോക്കണം ലൂസാണോ. എന്നിട്ട് ആ ലൂസ് ചെയ്ത് അങ്ങ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അവിടെ ഒരു ഓറിങ് ഉണ്ട്. ആ ഓറിങ് ഉണ്ട്, ഒരു മാക്സിമം ടൈറ്റിൽ വയ്ക്കുക. ഓക്കെ, നമ്മളിവിടെ
അതുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലീസ് റെഫർ ദി മാനുവൽ ബുക്ക് ബിഫോർ സ്റ്റാർട്ടിങ്. നമ്മളിതിൻ്റെ ഒരു ഇതിൻ്റെ മാനുവൽ ഓപ്പറേഷനൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ബുക്കുണ്ട്, കാറ്റലാഗുണ്ട്. അതെല്ലാം നമ്മൾ റീഡ് ചെയ്യുക. അറിഞ്ഞൂടാത്ത ആൾക്കാരാണെങ്കിൽ പഠിച്ചിട്ട് ചെയ്യുക. ഓരോന്നിൻ്റെയും ഓരോ സ്റ്റെപ്പിൽ ചെയ്യേണ്ടുള്ള കാര്യങ്ങൾ അതുകൊണ്ട് ഇവിടെ പ്രൊക്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം ചെയ്യുക. നമുക്കിനിയിപ്പം പെട്രോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബസ്സിൽ ഇതിനകത്ത് പെട്രോൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇതിനകത്തൊരു ഫിൽറ്ററുണ്ട്. ഈ ഫിൽറ്റർ നമ്മുടെ കച്ചട എന്തെങ്കിലും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിൽറ്ററാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ പെട്രോളിലാണ് കറണ്ടുണ്ടെങ്കിൽ അതിവിടെ തങ്ങി നിൽക്കും. നമ്മൾ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്യേണ്ടുള്ളത് ഇവിടുന്ന് താഴേക്ക്. ഓക്കെ, ഇപ്പോൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ടൈം ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇഗ്നേഷൻ ഓണാക്കിയിട്ട് മുകളിലോട്ട് അടിച്ച് സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കും. ഇങ്ങനെ സെൻറ്ററിൽ നിൽക്കും. പക്ഷേ നമ്മളെപ്പോഴും അറിയാതെ വന്ന് ഓഫ് ചെയ്യാൻ മുകളിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാറുകൾ ചാവി സ്റ്റാർട്ടായി നിന്നിട്ട് നമ്മൾ വീണ്ടും ചാവി അടിക്കുന്നത് പോലെ സ്റ്റാർട്ടർ കയറി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴേക്ക് വ്യക്തമായിട്ട് ബോധ്യം വരിക. താഴേക്കാണ് ഓഫ്, അത് ഓണ്, സ്റ്റാർട്ട്, മുകളിലേക്ക് സ്റ്റാർട്ട്. ഓക്കെ, നമ്മുടെ കരുനാഗപ്പള്ളിയാണിത്. ശരിക്കും പ്രോപ്പർ പ്ലേസ് പുള്ളിമാൻ ജംഗ്ഷനാണ്. ഷവർമ മാക്സ് കഫേ, ഇവിടെയാണ് നമ്മളിപ്പം ജനറേറ്റേഴ്സ് ഇതിട്ടത്. ഒരുപാട് വർഷമായിട്ടുള്ള പാരമ്പര്യമുള്ളൊരു ഷോപ്പാണ്. നല്ല രീതിയിലുള്ള ഫുഡൊക്കെ അവൈലബിലിറ്റിയാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ റോഡിൻ്റെ ഒരു പ്രശ്നം വന്ന ഇതുകൊണ്ട് ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്, ബാക്കിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ കസ്റ്റമറോട് ചോദിക്കാം, നമ്മുടെ ജനറേറ്റേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷനൊക്കെ കുറിച്ച് ചോദിക്കാം. നമ്മളെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഓണർ, നമ്മുടെ ഷാറൂഖ് അല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ ജനറേറ്റേഴ്സൊക്കെ? ഔട്ട്പുട്ടൊക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അദ്ദേഹം നമ്മുടെ വിദേശത്ത് ഈ ജനറേറ്റേഴ്സിൻ്റെയൊക്കെ പരിപാടിയുള്ള കക്ഷിയാണ്, ഖത്തറിലാണ്. ഓക്കെ, അപ്പോൾ അവരുടെ സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ 7 kV ജനറേറ്റേഴ്സാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ.